കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് രാത്രികാലങ്ങളിൽ നമുക്കുണ്ടാകുന്ന വിട്ടുമാറാത്ത ചുമ. ആയുർവേദത്തിൽ കർപ്പൂരാതി തൈലം 5 മുതൽ 10 തുള്ളി വരെ എടുത്ത് കഴുത്ത്, നെഞ്ച്, കഴുത്തിന്റെ പിൻഭാഗം എന്നിവിടങ്ങളിൽ ഒരു 5 മിനിറ്റ് മസാജ് ചെയ്തതിനു ശേഷം ആവി കൊണ്ടിട്ട് കിടക്കുന്നത് കഫത്തെ വിലയിപ്പിച്ച് കളയുവാൻ സഹായിക്കുന്നു. നമ്മുടെ വീടുകളിൽ കാണാറുള്ള പനിക്കൂർക്ക ഇല, തുളസിയില എന്നിവയുടെ നീരിനോടൊപ്പം തേൻ ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 നുള്ളു കുരുമുളക് പൊടി, തേൻ എന്നിവ ചേർത്ത് കഴിക്കുന്നത് ഇതിന് വളരെ എഫക്റ്റീവാണ്. ഇവയ്ക്കെല്ലാം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും അതുപോലെ ഉണ്ടാകുന്ന ചുമയിലും വളരെയേറെ ആശ്വാസം ലഭിക്കും. ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിൽ ലഭിക്കുന്ന സിതോപലാദി ചൂർണം 1/2 ടീസ്പൂൺ തേൻ ചേർത്ത് കഴിക്കുന്നതും ഉത്തമമാണ്. ആയുർവേദത്തിലെ ചവനപ്രാശം എന്ന രസായന ഔഷധം 1 ടീസ്പൂൺ വീതം ഡെയിലി കഴിക്കുന്നത് നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ശ്വാസ സംബന്ധമായ രോഗങ്ങളെ തടയുവാനും സഹായിക്കുന്നു. 3 ആഴ്ചയിൽ കൂടുതലായി ചുമ നീണ്ടു നിൽക്കുക, വീസിംഗ് അല്ലെങ്കിൽ ശ്വാസതടസ്സം അനുഭവപ്പെടുക, കഫത്തിൽ രക്തം കാണുക, പനി ഉണ്ടായിരിക്കുക എന്നീ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശം തേടി വേണ്ട ചികിത്സ സ്വീകരിക്കേണ്ടതാണ്. ഫോളോ ഹെൽത്തി ട്രക്കിംഗ് ഫോർ മോർ വീഡിയോസ്. താങ്ക് യു.